രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ മാതാജി പ്രണാമം. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഒന്നാമത്തെ സ്കന്ധം 14ാമത്തെ അധ്യായം പരീക്ഷിത്ത് കലിയുഗത്തെ എങ്ങനെ സ്വീകരിച്ചു എന്നുള്ളതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അതിൽ നമ്മൾ ഇന്നലെ എടുത്ത ശ്ലോകത്തില് എന്താ നമ്മൾ പറഞ്ഞത്? ഭൗതിക യമരാജന് അടുക്കില്ല, ആത്മീയമായിട്ട് നടന്നു. അതായത് ഭഗവാനെ നമ്മള് ആരാധിച്ചു സ്മരിച്ചും നമ്മൾ നടക്കുകയാണെങ്കിൽ, നമ്മള് ജീവിതത്തില് ഭഗവാനെ സ്മരിച്ചും കീർത്തിച്ചും ശ്രവിച്ചും ഒക്കെ ഇരിക്കുകയാണെങ്കിൽ, അപ്പൊ യമരാജൻ ഭഗവാൻ ഭക്തനായത് കൊണ്ട് തന്നെ യമരാജൻ നമ്മളെ അടുത്തേക്ക് വരില്ല എന്നാ പറഞ്ഞത് അല്ലെ. അപ്പൊ എല്ലാവരുടെയും മരണത്തിന് കാരണഭൂതനായിട്ടുള്ള യമരാജനെ എന്ത് ക്ഷണിച്ചു എന്നാ പറയുന്നത്? ആത്മീയത്തിൽ ചിന്തിക്കും, ഭഗവാനെ ചിന്തിച്ചും പഠിച്ചും ഭാഗവത ശ്രവണത്തിനും മുന്നോട്ട് പോകണം. മരണത്തിന്റെ നിയന്താവായിട്ടുള്ള ആ യമരാജനെ ക്ഷണിച്ചു എന്നാണ് ഇവിടെ 8ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. അപ്പൊ അദ്ദേഹത്തിന്റെ പിടിയിലുള്ള എല്ലാ ജീവാത്മാക്കളും എന്ത് ചെയ്യണം? ആ ഭഗവാന്റെ ലീലകളെല്ലാം ശ്രവിച്ചും അതിന്റെ പ്രയോജനം ആനുകൂല്യം പ്രയോജനപ്പെടുത്തണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് യമരാജന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മളെന്താ ചെയ്യുന്നത്? ക്ഷുദ്രബുദ്ധികളായിട്ടുള്ള അല്പായുസുക്കളായ അലസരായ മനുഷ്യരെന്ത് ചെയ്യാണ്? രാത്രി ഉറങ്ങി പകൽ വ്യർത്ഥമായ പ്രവർത്തികളിൽ പെട്ടുകൊണ്ടും സമയം ചെലവഴിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. പകല് ഭൗതികവും രാത്രി ഉറക്കവും, അതാണ് കഴിച്ചു കൂട്ടുന്നു. അപ്പൊ നമ്മള് എന്താണ് ചെയ്യേണ്ടത്? ഭഗവാനെ
സതതം കീർത്തയന്തോ ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ. അതേപോലെ എപ്പോഴും ഭഗവാനെ കീർത്തിച്ചും സ്മരിച്ചും കഴിച്ചു കൂട്ടേണ്ടതാണ്. പക്ഷെ നമ്മള് നേരെ തിരിച്ചാണ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. 9ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഈ 10ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 10. സൂത ഉവാച യഥാ പരീക്ഷിത് കുരുജാംഗലേ വസത് കലീം പ്രവിഷ്ടം നിജ ചക്രവർത്തിതേ നിശമ്യ വർത്താമനതി പ്രിയാം തഥാ ശരാസനം സംയുഗ ശൗണ്ഠിരാധതേ. യഥാ പരീക്ഷിത് കുരുജാംഗലേ വസത് കലീം പ്രവിഷ്ടം നിജ ചക്രവർത്തിതേ നിശമ്യ വർത്താമനതി പ്രിയാം തഥാ ശരാസനം സംയുഗ ശൗണ്ഠിരാധതേ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ. സൂത ഉവാച. സൂത ഗോസ്വാമി പറഞ്ഞു. യഥാ എപ്പോൾ പരീക്ഷിത് മഹാരാജാവ് കുരുജാംഗലെ കുരു സാമ്രാജ്യത്തിന്റെ രാജധാനിയിൽ വസിച്ചുകൊണ്ടിരുന്നു. കലിയുഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രവേശിച്ചു. നിജ ചക്രവർത്തിതെ അദ്ദേഹത്തിന്റെ അധികാരാതിർത്തിക്കുള്ളിൽ നിശമ്യ അപ്രകാരം ശ്രവിച്ച് വാർത്ത അനധിപ്രിയം അത്ര സുഖകരമല്ലാത്ത തഥ പിന്നെ ശരാസനം അമ്പും വില്ലും സംയുഗ ഒരു അവസരം ലഭ്യമായപ്പോൾ ശൗണ്ഠി ആയോധന പ്രവർത്തനങ്ങൾ ആദതേ ഏറ്റെടുത്തു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. സൂതഗോസ്വാമി പറഞ്ഞു. പരീക്ഷിത് മഹാരാജാവ് കുരു സാമ്രാജ്യത്തിന്റെ രാജധാനിയിൽ വസിച്ചു കൊണ്ടിരുന്ന വേളയിൽ അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ അധികാരാതിർത്തിക്കുള്ളിൽ കലിയുഗ ലക്ഷണങ്ങൾ നുഴഞ്ഞു കയറാൻ ആരംഭിച്ചു. ഇതേക്കുറിച്ച് ശ്രവിച്ച് അദ്ദേഹത്തിന് അത്ര സുഖകരമായി തോന്നിയില്ല. എങ്കിലും ഇത് അദ്ദേഹത്തിന് പോരാടാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുത്തു. അദ്ദേഹം തന്റെ ധനുസ്സും ശരങ്ങളുമേന്തി ആയോധന നടപടികൾക്ക് സ്വയം സജ്ജനായി. ഇവിടെ സൂതഗോസ്വാമി പറഞ്ഞതാണ്, പരീക്ഷിത് മഹാരാജാവ് കുരു സാമ്രാജ്യത്തിന്റെ രാജധാനിയിൽ വസിച്ചുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ അധികാരാർത്ഥിക്കുള്ളിൽ കലിയുഗ ലക്ഷണങ്ങൾ നുഴഞ്ഞു കയറാൻ ആരംഭിച്ചു. അപ്പൊ കലിയുഗത്തിന്റെ ലക്ഷണങ്ങൾ എന്താണോ അതൊക്കെ പരീക്ഷിത് മഹാരാജാവിന്റെ രാജ്യാതിർത്തിക്കുള്ളിലും നുഴഞ്ഞു കയറാനായിട്ട് ആരംഭിച്ചു. അപ്പൊ നമ്മള് മുന്നത്തെ ശ്ലോകങ്ങളിൽ കണ്ടു എത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഭരണവും അതേപോലെ തന്നെ എല്ലാവരും വളരെ സന്തുഷ്ടരായിരുന്നു പരീക്ഷിത് മഹാരാജാവിന്റെ ഭരണ സമയത്തുനിന്ന്. ഇവിടെ എന്ത് സംഭവിച്ചു തുടങ്ങി? അതിർത്തിക്കുള്ളില് കലിയുഗത്തിന്റെ ലക്ഷണങ്ങൾ നുഴഞ്ഞു കയറാനായിട്ട് ആരംഭിച്ചു. ഇതേക്കുറിച്ച് ശ്രവിച്ച് അദ്ദേഹത്തിന് അത്ര സുഖകരമായി തോന്നിയില്ല. അപ്പൊ ഇത് കേട്ടപ്പോ കലിയുഗത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടപ്പോ അദ്ദേഹത്തിന് അത് അത്ര സുഖകരമായിട്ട് തോന്നിയില്ല. എങ്കിലും ഇത് അദ്ദേഹത്തിന് പോരാനുള്ള ഒരവസരം ഒരുക്കി കൊടുത്തു. അദ്ദേഹം തന്റെ ധനുസ്സും ശരങ്ങളും ഏന്തി ആയോധന നടപടികൾക്ക് സ്വയം സജ്ജനായി. പക്ഷെ അദ്ദേഹം ആ കലിയുഗത്തില് ലക്ഷണങ്ങൾക്കെതിരെ, ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഓരോരുത്തരും വരുന്ന സ്വഭാവത്തിന്റെ മാറ്റങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പൊ അതിനെതിരെ പോരാടാനായിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ധനുസ്സും ശരങ്ങളും ഏന്തി ആയോധന നടപടികൾക്ക് സ്വയം സജ്ജനായി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്.
പരീക്ഷിത്ത് മഹാരാജാവിന്റെ രാജ്യഭരണം അത്രയ്ക്കും കുറ്റമറ്റതാകയാൽ അദ്ദേഹം സ്വന്തം രാജധാനിയിൽ സ്വസ്ഥമായി കഴിഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ തന്റെ അതിർത്തിക്കുള്ളിൽ കലിയുഗ ലക്ഷണങ്ങൾ ഇതിനോടകം നുഴഞ്ഞു കയറി കഴിഞ്ഞു എന്ന വാർത്ത അദ്ദേഹത്തിന് അപ്രിയകരമായിരുന്നു. അപ്പോ എന്തൊക്കെയാണ് പറഞ്ഞത്? കലിയുഗത്തിന്റെ രാജ്യഭരണം, പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഭരണം അത്രയ്ക്ക് കുറ്റമറ്റതായ ഭരണമായിരുന്നു, യുധിഷ്ഠിര മഹാരാജാവിന്റെ ഭരണം പോലെ തന്നെ. അതുകൊണ്ട് തന്നെ സ്വസ്ഥമായിട്ട് രാജധാനിയിൽ കഴിയാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പക്ഷെ എപ്പോഴാണോ രാജ്യാതിർത്തിക്കുള്ളിൽ കലിയുഗത്തിന്റെ ലക്ഷണങ്ങൾ നുഴഞ്ഞു കയറിയെന്ന് മനസ്സിലായത്, അപ്പൊ മുതല് അദ്ദേഹം അപ്രിയകരമായിട്ട് അദ്ദേഹത്തിന് തോന്നാൻ തുടങ്ങി. എന്തൊക്കെയാണ് കലിയുഗത്തിന്റെ ലക്ഷണങ്ങള്? കലിയുഗ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അവ സ്ത്രീകളുമായി അവിഹിതമായ ബന്ധം, മാംസഭോജനം, ലഹരി, ചൂതുകളിയിൽ ആനന്ദം കണ്ടെത്തുക എന്നിവയാണ്. അപ്പൊ കലിയുഗത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് അവിഹിതമായ ബന്ധങ്ങള്, മാംസഭോജനം, ലഹരി, ചൂതുകളിയിൽ ആനന്ദം കണ്ടെത്തുക. അപ്പൊ നമ്മൾ പറയുന്ന 4 യമനിയമങ്ങൾ, അതാണ് കലിയുഗത്തിന്റെ ലക്ഷണമായിട്ട് പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ കലിയുഗം എന്നാൽ കലഹത്തിന്റെ യുഗം എന്നാണ്. അപ്പൊ കലിയുഗം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? കലഹത്തിന്റെ യുഗമായിട്ടാണ് കലിയുഗത്തിനെ പറയുന്നത്. മാത്രവുമല്ല, മാനവ സമൂഹത്തിലെ മുകളിൽ പ്രസ്താവിച്ച 4 ലക്ഷണങ്ങളാണ് എല്ലാവിധ കലഹങ്ങളുടെയും അടിസ്ഥാന കാരണങ്ങൾ. രാജ്യത്തിലെ ചില ജനങ്ങൾ ഇവയിൽ ഓരോ നേരത്തെ തന്നെ വ്യാപൃതരായെന്ന് ശ്രവിക്കുകയാൽ അത്തരം അസ്വാസ്ഥ്യ ഹേതുവായ കാര്യങ്ങൾക്കെതിരായി ഉടനടി നടപടിയെടുക്കുവാൻ പരീക്ഷിത്ത് മഹാരാജാവ് ആഗ്രഹിച്ചു. പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഭരണകാലം വരെയെങ്കിലും പൊതുജീവിതത്തിൽ അത്തരം ലക്ഷണങ്ങൾ അനുഭവത്തിൽ അജ്ഞാതമായിരിക്കുമെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അവ ചെറുതായി തലപൊക്കുന്ന നിമിഷം അദ്ദേഹം അവയെ സമൂലം നശിപ്പിക്കാൻ ആഗ്രഹിച്ചു. കലിയുഗ ലക്ഷണങ്ങൾ ഇവിടെ എന്താ പറഞ്ഞത്? അപ്പൊ കലിയുഗത്തിൽ പറയുന്ന 4 ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? കലിയുഗത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് സ്ത്രീകളുമായിട്ടുള്ള അവിഹിതമായ ബന്ധങ്ങൾ, മാംസഭോജനം, ലഹരി, ചൂതുകളിയിൽ ആനന്ദം കണ്ടെത്തുക. ഇതാണ് കലിയുഗത്തിൽ പറയുന്ന 4 ലക്ഷണങ്ങൾ. അക്ഷരാർത്ഥത്തിൽ കലിയുഗം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? കലഹത്തിന്റെ യുഗമാണത്. മാത്രമല്ല, മാനവ സമൂഹത്തില് മുകളിൽ പ്രസ്താവിച്ച 4 ലക്ഷണങ്ങളാണ് എല്ലാ തരത്തിലുള്ള കലഹങ്ങളുടെയും അടിസ്ഥാന കാരണം. എന്താണ്? ഈ 4 തരത്തിലുള്ള ലക്ഷണങ്ങൾ തന്നെയാണ് എല്ലാ തരത്തിലുള്ള കലഹങ്ങളുടെയും അടിസ്ഥാന കാരണം. അപ്പൊ രാജ്യത്തില് ചില ജനങ്ങൾ ഇതൊക്കെ നേരത്തെ തന്നെ ഇതിലൊക്കെ വ്യാപൃതരായിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഈ ആസ്വാസ്ഥ്യ ഹേതുവായ കാര്യങ്ങൾക്കെതിരായിട്ട് നടപടി എടുക്കാനായിട്ട് പരീക്ഷിത്ത് മഹാരാജാവ് ആഗ്രഹിച്ചു. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവിന് മനസ്സിലായി തന്റെ രാജ്യത്തിലെ ചില ജനങ്ങള് ഈ 4 കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നു മനസ്സിലായിക്കൊണ്ട് അദ്ദേഹം അതിന് നടപടി എടുക്കാനായിട്ട് ആഗ്രഹിച്ചു. പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഭരണകാലം വരെ എങ്കിലും പൊതുജീവിതത്തിൽ അത്തരം ലക്ഷണങ്ങൾ അനുഭവത്തിൽ അജ്ഞാതമായിരുന്നുവെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ അതിനെതിരെ നടപടി എടുത്തത് കൊണ്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും അദ്ദേഹത്തിന്റെ ഭരണ സമയത്ത് വരെയെങ്കിലും എന്തുണ്ടായിരുന്നു? ഈ പറഞ്ഞ ലക്ഷണങ്ങൾ അനുഭവത്തിൽ അജ്ഞാതമായിരുന്നു, പൊതുജീവിതത്തില് ഉള്ളവർക്ക് അജ്ഞാതമായിരുന്നു എന്നുള്ളത് നമുക്ക് അതിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവ ചെറുതായി തലപൊക്കുന്ന നിമിഷം അവയെ സമൂലം നശിപ്പിക്കാൻ ആഗ്രഹിച്ചപ്പോ പരീക്ഷിത്ത് മഹാരാജാവ് ആഗ്രഹിച്ചു അത് തലപൊക്കുന്ന സമയം അതില്ലാതാക്കാനായിട്ട് പരീക്ഷിത്ത് മഹാരാജാവ് ആഗ്രഹിച്ചു. കലിയുഗ ലക്ഷണങ്ങൾ സ്വരാജ്യത്ത് പ്രകടമായി എന്ന വാർത്ത അദ്ദേഹത്തിന് അരുചികരമായിരുന്നെങ്കിലും ഒരു വിധത്തിൽ അത് പരീക്ഷിത്ത് മഹാരാജാവിനെ പോരാടാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുത്തു. അപ്പൊ അദ്ദേഹത്തിന് കലിയുഗത്തിന്റെ ലക്ഷണങ്ങൾ തന്റെ രാജ്യത്ത് പ്രകടമായി എന്ന് കേട്ടത് അദ്ദേഹത്തിനെ സംബന്ധിച്ചത് താല്പര്യമുള്ളൊരു വാർത്തയായിരുന്നില്ല. പക്ഷെ എങ്കിലും അദ്ദേഹം എന്ത് തീരുമാനിച്ചു? ആ കലിയുഗത്തിന്റെ ലക്ഷണങ്ങൾക്കെതിരെ പോരാടാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചു. അതിനുള്ളൊരു അവസരം അദ്ദേഹം ഒരുക്കി. അദ്ദേഹത്തിന്റെ ശാസനത്തിന് കീഴിൽ ഏവരും സമാധാനപൂർണമായ ജീവിതം നയിച്ചു വന്നിരുന്നതിനാൽ നാട്ടുരാജ്യങ്ങളുമായി യുദ്ധത്തിൽ ഏർപ്പെടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. എന്നാൽ കലിയുഗ കലന്മാർ അദ്ദേഹത്തിന്റെ യുദ്ധവീര്യം പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുത്തു. അപ്പോ അദ്ദേഹത്തിന്റെ സമയത്ത് എങ്ങനെയായിരുന്നു? എല്ലാ നാട്ടുരാജ്യങ്ങളെല്ലാം യുദ്ധത്തിൽ ഏർപ്പെടേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല അവരായിട്ട്. കാരണം അവരൊക്കെ എങ്ങനെയായിരുന്നു? ആ പരീക്ഷിത്ത് മഹാരാജാവിന്റെ നിയന്ത്രണത്തിൽ തന്നെയായിരുന്നു എല്ലാവരും. അതുകൊണ്ട് അവരായിട്ടൊന്നും എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, ഒരിക്കലും യുദ്ധത്തിൽ ഏർപ്പെടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ കലിയുഗത്തില് ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഏറ്റിട്ടുള്ളവര് അവരെന്ത് ചെയ്തു? അവര് അദ്ദേഹത്തിന്റെ യുദ്ധവീര്യം പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം അവരുണ്ടാക്കി കൊടുത്തു.
കായിക മത്സരത്തിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുമ്പോൾ ഒരു കായിക താരം ആവേശഭരിതനാകുന്നത് പോലെ പോരാടാനുള്ള അവസരം ലഭിച്ചയുടൻ ഒരു ഉത്തമ ക്ഷത്രിയ രാജാവ് എപ്പോഴും ആഹ്ലാദഭരിതനാകുന്നു. കലിയുഗത്തിൽ അത്തരം ലക്ഷണങ്ങൾ പൂർവ്വ നിർണീതമാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെയെങ്കിൽ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളെ ഉന്മൂലനം ചെയ്യാനുള്ള തയ്യാറെടുപ്പ് പിന്നെ എന്തിനായിരുന്നു? അലസരും നിർഭാഗ്യവരുമായ വ്യക്തികൾ ഇത്തരം വിതർക്കങ്ങൾ ഉന്നയിക്കാറുണ്ട്. മഴക്കാലത്ത് മഴ പെയ്യുന്നത് പൂർവ്വ നിർണീതമാണ്. എങ്കിലും ജനങ്ങൾ മഴയിൽ നിന്നും സ്വയം രക്ഷ നേടാൻ മുൻകരുതലെടുക്കുന്നു. അതുപോലെ കലിയുഗത്തിൽ മുകളിൽ പ്രസ്താവിച്ച ലക്ഷണങ്ങൾ പൊതുജീവിതത്തിൽ നുഴഞ്ഞു കയറുമെന്നത് സുനിശ്ചിതമാണ്. എന്നാൽ കലിയുഗത്തിന്റെ പ്രതിനിധികളുമായുള്ള സഹവാസത്തിൽ നിന്നും പ്രജകളെ രക്ഷിക്കുക എന്നത് ഭരണകൂടത്തിന്റെ അഥവാ രാജാവിന്റെ കർത്തവ്യമാകുന്നു. കലിയുഗ ലക്ഷണങ്ങളായ പ്രവർത്തികളിൽ നിരതരായ ദുഷ്കൃതികളെ ശിക്ഷിക്കാനും ധാർമ്മിക സംസ്കാരത്തിലൂടെ ശുദ്ധമായ ശീലങ്ങളോട് കൂടിയ നിഷ്കളങ്കരായ പ്രജകളെ രക്ഷിക്കുവാനും പരീക്ഷിത്ത് മഹാരാജാവ് ആഗ്രഹിച്ചു. അത്തരം സംരക്ഷണം നൽകുക എന്നത് ഒരു രാജാവിന്റെ കർത്തവ്യമാകുന്നു. ആകയാൽ പോരിടുവാൻ സ്വയം സജ്ജനായ മഹാരാജാവ് പരീക്ഷത്തിന്റെ തീരുമാനം തികച്ചും ശരിയായിരുന്നു. അപ്പൊ ഇവിടെ കലിയുഗത്തിലെ കലന്മാർ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് യുദ്ധവീര്യം പ്രകടിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. അതായത് കലിയുഗത്തെ സ്വീകരിച്ചവര്. അപ്പൊ അദ്ദേഹം എങ്ങനെയാണ് പറഞ്ഞത്? കായിക മത്സരത്തിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുമ്പോൾ ഒരു കായിക താരം ആവേശഭരിതനാകുന്നത് പോലെ പോരാടാനുള്ള അവസരം ലഭിച്ച ഉടൻ ഒരു ഉത്തമ ക്ഷത്രിയ രാജാവ് എപ്പോഴും എങ്ങനെയാണ്? ആഹ്ലാദഭരിതനാകുന്നത്. അപ്പോ ഒരു കായിക മത്സരത്തിൽ പങ്കെടുക്കാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാല് അതേപോലെ അത്രയും ആവേശത്തോട് കൂടി കായിക താരം ആവേശം കാണിക്കുന്നത് പോലെ ഒരു ഉത്തമ ക്ഷത്രിയനായിട്ടുള്ള രാജാവാണ് ആര്? പരീക്ഷിത്ത് മഹാരാജാവ്. അദ്ദേഹം ആഹ്ലാദത്തോടു കൂടി അതിനെ നേരിടാനായിട്ട് തീരുമാനിച്ചു. കലിയുഗത്തിൽ അത്തരം ലക്ഷണങ്ങൾ പൂർവ്വ നിർണീതമാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ കലിയുഗത്തില് പൂർവ്വനിർമ്മിതമാണ്. ഇത് കലിയുഗത്തിന്റെ ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം തന്നെ. ഓരോ യുഗത്തിനും ഓരോ ലക്ഷണങ്ങളുള്ള പോലെ കലിയുഗത്തിലെ ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞ കാരണങ്ങളെല്ലാം തന്നെ. അപ്പൊ അങ്ങനെയെങ്കിൽ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ ഉന്മൂലനം ചെയ്യാനുള്ള തയ്യാറെടുപ്പ് പിന്നെ എന്തിനായിരുന്നു? അപ്പോ കലിയുഗത്തിന്റെ ലക്ഷണങ്ങളാണിത്. അലസരും നിർഭാഗ്യരുമായ വ്യക്തികൾ ഇത്തരം വിതർക്കങ്ങൾ ഉന്നയിക്കാറുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങള് അലസരായിട്ടുള്ളവരൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ മഴക്കാലത്ത് പറയുന്നത് എന്താണ്? മഴക്കാലത്ത് മഴ പെയ്യുന്നത് പൂർവ്വ നിർമ്മിതമാണ്. പക്ഷെ എങ്കിലും എന്താണ്, ജനങ്ങൾ എന്താ ചെയ്യാ? മഴയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? മുൻകരുതലുകൾ എടുക്കും. അതുപോലെ തന്നെ കലിയുഗത്തിൽ മുകളിൽ പ്രസ്താവിച്ച ലക്ഷണങ്ങൾ പൊതുജീവിതത്തിൽ നുഴഞ്ഞു കയറുമെന്നത് സുനിശ്ചിതമാണ്. അതുപോലെ തന്നെയാണ് കലിയുഗത്തില് ഈ പറഞ്ഞ ലക്ഷണങ്ങള് കലിയുഗത്തിൽ നുഴഞ്ഞു കയറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് സുനിശ്ചിതമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ കലിയുഗത്തിന്റെ പ്രതിനിധികളുമായിട്ടുള്ള സഹവാസത്തിൽ നിന്നും പ്രജകളെ രക്ഷിക്കുക എന്നത് ഭരണകൂടത്തിന്റെ അഥവാ രാജാവിന്റെ കർത്തവ്യമാകുന്നു. അപ്പോ ഈ കലിയുഗത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുക എന്നുള്ളത് ആരുടെ കർത്തവ്യമാണ്? രാജാവിന്റെ കർത്തവ്യമാണ്. അപ്പൊ ഇത് കലിയുഗത്തിൽ എന്തായാലും സംഭവിക്കും, ഇത് വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെടുക അല്ലെങ്കിൽ രക്ഷപ്പെടുത്തുക എന്നുള്ളത് രാജാവിന്റെ കർത്തവ്യമാണ്. കലിയുഗ ലക്ഷണങ്ങളായ പ്രവർത്തികളിൽ നിരതരായ ദുഷ്കൃതികളെ ശിക്ഷിക്കാനും ധാർമ്മിക സംസ്കാരത്തിലൂടെ ശുദ്ധമായ ശീലങ്ങളോട് കൂടിയ നിഷ്കളങ്കരായ പ്രജകളെ രക്ഷിക്കാനും പരീക്ഷിത്ത് മഹാരാജാവ് ആഗ്രഹിച്ചു. പരീക്ഷിത്ത് മഹാരാജാവ് എന്താഗ്രഹിച്ചു? കലിയുഗ ലക്ഷണങ്ങളായിട്ടുള്ള പ്രവർത്തികളിൽ നിരതരായിട്ടുള്ള ദുഷ്കൃതികളെ ശിക്ഷിക്കാനും ധാർമ്മിക സംസ്കാരത്തിലൂടെ ശുദ്ധമായ ശീലങ്ങളോട് കൂടിയ ആ നിഷ്കളങ്കരായിട്ടുള്ള പ്രജകളെ രക്ഷിക്കാനും പരീക്ഷിത്ത് മഹാരാജാവ് ആഗ്രഹിച്ചു. അത്തരം സംരക്ഷണം നൽകുക എന്നത് ഒരു രാജാവിന്റെ കർത്തവ്യമാകുന്നു. അപ്പൊ രാജാവിന്റെ കർത്തവ്യമാണ് എന്ത്? ഈ പ്രജകളെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും എല്ലാം രക്ഷിക്കുക എന്നുള്ളതും ധർമ്മത്തെ സംരക്ഷിക്കുക എന്നുള്ളതും രാജാവിന്റെ കർത്തവ്യമാണ്. അപ്പൊ രാജാവ് അത് ആഗ്രഹിക്കുകയും ചെയ്തു. ദുഷ്കൃതികളായിട്ടുള്ള ഈ പ്രവർത്തികൾ, കലിയുഗത്തിന്റെ ലക്ഷണങ്ങളായിട്ടുള്ള പ്രവർത്തികളിൽ നിരതരായിരിക്കുന്നവരെ ശിക്ഷിക്കാനും ആ നല്ല ശീലങ്ങൾ, ധാർമ്മികമായ സംസ്കാരത്തിലൂടെ വരുന്ന ശുദ്ധമായ ശീലങ്ങളോട് കൂടിയ നിഷ്കളങ്കരായിട്ടുള്ള പ്രജകളെ രക്ഷിക്കാനും പരീക്ഷിത്ത് മഹാരാജാവും ആഗ്രഹിച്ചു. കാരണം അത് രാജാവിന്റെ കർത്തവ്യം തന്നെയാകുന്നു.
ആകയാൽ പോരാടുവാൻ സ്വയം സജ്ജനായ മഹാരാജാവ് പരീക്ഷത്തിന്റെ തീരുമാനം തികച്ചും ശരിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കലിയുഗത്തിന്റെ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾക്കെതിരെ പോരാടാനായിട്ടുള്ള പരീക്ഷിത് മഹാരാജാവിന്റെ തീരുമാനം ശരിക്കും ശരിയായൊരു തീരുമാനമായിരുന്നു, തികച്ചും ശരിയായൊരു തീരുമാനമായിരുന്നു നമുക്ക് പറയാം. ഹരേ കൃഷ്ണ. അടുത്തതും കൂടി എടുത്തിട്ട് നിർത്താം. ഹരേ കൃഷ്ണ. ശ്ലോകം 11. സ്വലം കൃതം ശ്യാമതുരംഗയോചിതം രഥം മൃഗേന്ദ്രധ്വജമാശ്രിത പുരാത് വൃതോരഥാശു ദീപഭക്തിയുക്തയാ സ്വസേനയാ ജയായ നിർഗതഃ. ചൊല്ലിക്കോളൂ. നമോ ഭഗവതി വാസുദേവായ. അലങ്കൃതം നല്ലവണ്ണം അലങ്കരിച്ച, ശ്യാമ കറുത്ത, തരംഗ കുതിരകൾ, യോജിതം കൂട്ടിയ, രഥം മൃഗേന്ദ്ര സിംഹം, ധ്വജം കൊടിക്കൂറയായ, ആശ്രിത സംരക്ഷണത്തിൻ കീഴിൽ, പുരാ രാജധാനിയിൽ നിന്നും, വൃത വലയം ചെയ്യപ്പെട്ട്, രഥ തേരാളികൾ, അശ്വസേന, ദിപപത്തി കരിവീരന്മാർ, യുക്തയ അപ്രകാരം സജ്ജനായി, സ്വസേനയ കാലാൾപ്പടയോടൊപ്പം, ദിഗ്ഗിജനായ കീഴടക്കാനായി, നിർഗത പുറപ്പെട്ടു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: കറുത്ത കുതിരകളാൽ നയിക്കപ്പെടുന്ന രഥത്തിൽ പരീക്ഷിത് മഹാരാജാവ് ഉപവിഷ്ടനായി. അദ്ദേഹത്തിന്റെ കൊടിക്കുറയിൽ സിംഹചിഹ്നം ഉണ്ടായിരുന്നു. അപ്രകാരം അലങ്കരിച്ച രഥത്തിൽ തേരാളികൾ, അശ്വസേന, ഗജവീരന്മാർ, കാലാൾപ്പട എന്നിവയുടെ അകമ്പടിയോടെ ദിഗ്ജയത്തിനായി അദ്ദേഹം രാജധാനിയിൽ നിന്നും പുറപ്പെട്ടു. അപ്പൊ അദ്ദേഹം പുറപ്പെട്ട കുതിര എങ്ങനെയാണ് പറഞ്ഞത്? കറുത്ത കുതിരകളാണ്. ആ രഥത്തില് പരീക്ഷിത് മഹാരാജാവ് ഇരുന്നു. കൊടിപ്പുറയില് സിംഹചിഹ്നം ഉണ്ടായിരുന്നു. അലങ്കരിച്ച രഥത്തില് തേരാളികള്, അശ്വസേന, ഗജവീരന്മാര്, കാലാൾപ്പട തുടങ്ങിയവയുടെ അകമ്പടിയോടെ ആ ദിഗ്ജയത്തിനായിട്ട്, എല്ലാം കീഴടക്കാനായിട്ട് അദ്ദേഹം രാജധാനിയിൽ നിന്നും പുറപ്പെട്ടു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. രഥം വലിക്കാൻ വെളുത്ത കുതിരകൾ ഉപയോഗിച്ചിരുന്ന തന്റെ പിതാമഹൻ അർജുനനിൽ നിന്നും വ്യത്യസ്തമായി പരീക്ഷിത് മഹാരാജാവ് കറുത്ത കുതിരകളെയാണ് തന്റെ രഥത്തിൽ ബന്ധിച്ചിരുന്നത്. പരീക്ഷിത് മഹാരാജാവ് കൊടിക്കൂറയിൽ സിംഹത്തെയും അദ്ദേഹത്തിന്റെ പിതാമഹൻ ഹനുമാനെയുമാണ് മുദ്രണം ചെയ്തിരുന്നത്. പരീക്ഷിത് മഹാരാജാവിന്റെ രാജകീയ ഘോഷയാത്രയിൽ സർവാലങ്കൃതമായ രഥങ്ങളും അശ്വസേനയും കരിവീരന്മാരും കാലാൾപ്പടയും വാദ്യമേളങ്ങളും എല്ലാം അകമ്പടിയായി സേവിച്ചിരുന്നു. അത്തരത്തിലുള്ള പുറപ്പാട് നയനങ്ങൾക്ക് ആനന്ദം പകരുന്നവ മാത്രമായിരുന്നില്ല, യുദ്ധമുഖത്ത് പോലും സൗന്ദര്യാത്മകമായ സംസ്കാരത്തിന്റെ അടയാളവും കൂടിയായിരുന്നു. അപ്പൊ രഥം വലിക്കാനായിട്ട് അർജുനൻ ഉപയോഗിച്ചിരുന്നത് എങ്ങനെയാണ്? വെളുത്ത കുതിരകളായിരുന്നു. പക്ഷെ ഇവിടെ പരീക്ഷിത് മഹാരാജാവ് ഉപയോഗിച്ചത് കറുത്ത കുതിരകളെയാണ് രഥത്തില് ബന്ധിച്ചിരുന്നത്. പരീക്ഷിത് മഹാരാജാവ് കൊടിക്കൂറയിൽ സിംഹത്തെയും അദ്ദേഹത്തിന്റെ പിതാമഹൻ ഹനുമാനെയുമാണ് മുദ്രണം ചെയ്തിരുന്നത്. പിന്നെ പരീക്ഷിത് മഹാരാജാവിന്റെ രാജകീയ ഘോഷയാത്രയിൽ സർവ്വ അലങ്കൃതമായിട്ടുള്ള രഥങ്ങളും അശ്വസേനയും കരിവീരന്മാരും കാലാൾപ്പടയും വാദ്യമേളങ്ങളും എല്ലാം അകമ്പടിയായിട്ട് സേവിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു പുറപ്പാട് നയനങ്ങൾക്ക് ആനന്ദം പകരുന്നവ മാത്രമായിരുന്നില്ല, യുദ്ധമുഖത്ത് പോലും സൗന്ദര്യാത്മകമായ സംസ്കാരത്തിന്റെ അടയാളം കൂടിയായിരുന്നു. അപ്പോ കാരണം അലങ്കരിച്ച് നമ്മൾ പറഞ്ഞെന്താണ്, പരീക്ഷിത് രാജകീയമായ ഘോഷയാത്രയായിരുന്നു. പിന്നെ അത് മാത്രമല്ല എല്ലാത്തിനെയും എങ്ങനെയാണ് പറഞ്ഞത്? സർവ്വ അലങ്കൃതമായിട്ടുള്ള, എല്ലാ രീതിയിലും അലങ്കരിച്ചിട്ടുള്ളതായിരുന്നു എന്ത്? സർവാലങ്കൃതമായ രഥങ്ങളും
അശ്വസേനയും കരിവീരന്മാരും കാലാൾപ്പടൻ വാദ്യമേളങ്ങളും എല്ലാം അകമ്പടിയായിട്ട് സേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ യുദ്ധമുഖത്ത് പോലും സൗന്ദര്യാത്മകമായ ഒരു സംസ്കാരത്തിന്റെ അടയാളം നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഭക്തവൃന്ദിക്ക് ജയ ശ്രീ ഗുരുദേവിക്ക് ജയ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.